നമ്മൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് അങ്ങനെ വന്ന് ബീഹാറിലെത്തി. ബീഹാറിന് UP-ക്കുള്ള വഴിയിൽ ചൗക്കി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര്. വഴിയിലൊക്കെ ജീവനുള്ള മീനുകൾ ഇങ്ങനെ പടഞ്ഞ് കളിക്കുന്നു. പതിനൊന്നുകൂടെ ആയിട്ടുള്ളൂ. 11 കൂടെ ഭക്ഷണം കഴിക്കാം. ഇവിടെ സത്യം പറഞ്ഞാൽ വന്നിട്ട് ഞങ്ങള് വയറ് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. രാവിലെ കാപ്പുകൂടി 6 മണിക്ക് 6 മണിക്ക് കാപ്പി കുടിച്ചിട്ട് ഇവര് നേരെ ജോലിക്ക് പോകും. പിന്നെ 11 കേട്ടോ. ഇതിപ്പോ ഞങ്ങള് പാടത്ത് കണ്ട സാക്കാണ്. സാക്ക് എന്ന് പറഞ്ഞാൽ ചീര, പാട് എന്ന് പറയും. പാട് ആ സാധനമാണ് ഇപ്പൊ ഇന്നിവിടെ. നല്ല ടേസ്റ്റ്. നാട്ടിലെ ഏത് ചീര വെച്ചിട്ടാ? നമ്മുടെ ഏതൊരു വേലിച്ചീര എന്ന് പറയും. അതിന്റെ ഒരു ടേസ്റ്റ് പച്ചക്കളർ. മൂപ്പര് നമ്മുടെ കൂടെ ഇവിടെ അടിക്കുന്നുണ്ട് ഓൾറെഡി. അടിപൊളി, സൂപ്പർ. ഇതിന് പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ. മിർച്ചി നമുക്ക് അടിപൊളി. ഉണി എനിക്ക് ചേർന്ന് പടിപ്പുരയൊക്കെ ഉണ്ടാക്കി അതിന്റെ മുകളിലാണ് ഇവിടെ വാട്ടർ ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഗേറ്റ് കിടന്ന് നമ്മൾ അകത്തേക്ക് കയറി ചെന്നാൽ ആദ്യം കാണുന്നത് പശുവിനെ കിട്ടുന്ന സ്ഥലം, തൊഴുത്ത്. അതൊരു പാലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം മനോഹരമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭിത്തിയും കാര്യങ്ങളൊന്നും ഉണ്ട് ഇവിടെ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ വീടെന്ന് പറഞ്ഞാൽ അതാ ഇവിടുന്ന് തുടങ്ങിയാണ്. ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല വിശാലമായിട്ടുള്ളൊരു നടുമുറ്റം. അത് കഴിഞ്ഞ് ആ വീടിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഓരോ റൂമ് കാര്യങ്ങൾ ഏറ്റവും അവസാനം ടോയ്ലറ്റ് വരെയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വീണ്ടും ഗേറ്റ്. ആ ഗേറ്റ് കടന്നകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ഒരു ഫംഗ്ഷൻ വന്നാൽ പോലും ഇതിനകത്ത് വെച്ച് കറക്റ്റായിട്ട് നടത്താം. അതേ രീതിയിലാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം. നടുമുറ്റം പോലെ എല്ലാ റൂമിൽ നിന്നും, അല്ലെങ്കിൽ അവിടെ അടുക്കളയാണ് ആ സൈഡിൽ കാണുന്നത്. അടുക്കള, പിന്നെ അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള മുറി, മെയിൻ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ വരും. അത് മുകളിലേക്കും പണിതിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് പ്രോഗ്രാം വന്നാലും, അല്ലെങ്കിൽ വൈകുന്നേരത്താണെങ്കിലും ഇതേപോലെ ആളുകൾക്ക് ഇറങ്ങി നടുമുറ്റത്തൊക്കെ ഇരിക്കുക, അതിനെല്ലാം ഉള്ള സൗകര്യമുണ്ട്. ഇവരുണ്ടാക്കിയെടുത്ത പുല്ല് കെട്ടിയത്. പക്ഷെ ഇതിനുള്ളിൽ കയ്യൊക്കെ കുടി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടാവും. പിന്നെ ഷാർപ്പാ. നാട്ടിൽ ഇങ്ങനെ ഉണ്ടായ സുഖം. എന്റെ പശുവിനൊക്കെ ഇങ്ങനെ തിന്നാൻ കൊടുക്കാറുണ്ട്. എന്ത് പശുണ്ടോ മേടിച്ചിട്ട് മേടിക്കുമ്പോ ഓവറെ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യും. മതി വേസ്റ്റ് ആക്കണ്ട. നല്ല പരിപാടി കൊള്ളാട്ടാ. ഇതിനുള്ളിൽ കൈ ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുറിഞ്ഞു. പാക്കറ്റോ ഗാഡി സിസ്റ്റം വച്ചേ അടിപൊളി. എത്ര ആൾക്കാരാണ് നമ്മളെ കാണാൻ. അത് വേറൊരു വെറൈറ്റി വീടല്ലേ. അത് കുറച്ച് പൈസക്കാരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ തെങ്ങാണ്. ഒരെണ്ണം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് വേലിയൊക്കെ കെട്ടി ഭയങ്കര സേഫ്റ്റിയോടെയാണ് ഇവിടെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതും വീടിനോട് ചേർന്ന് തന്നെ വെച്ച് പിടിപ്പിച്ചേക്കാണ്. നമ്മളിങ്ങനെ നടക്കുകയാണ് വെസ്റ്റ് ബംഗാളിലെ ഉൾഗ്രാമങ്ങളിലൂടെ നടക്കുന്ന ചില്ലറന്നല്ല. അപ്പുറത്ത് വണ്ടി നിർത്തി വീണ്ടും അപ്പുറത്തേക്ക് പോകും. എന്തായാലും ഒരു സംഭവം. പിന്നെ ഒരു കാര്യമല്ല, ഇവിടുന്ന് ഫുഡ് കഴിച്ച് അടപ്പൻ്റെ കളിക്കുന്നവർ അടപ്പളക്കി. എന്റെ പറയണ്ട. മക്കളെ, നിങ്ങളിത് കണ്ടോ? കേരളത്തിലെ പ്രശസ്ത വെസ്റ്റ് ബംഗാളിൽ കിട്ടിയ സ്വീകരണം. कैमरामैन मैं हूँ गाइस, मुन्ना वेस्ट बंगाल से ഹീറോ, വെസ്റ്റ് ബംഗാൾ കാ ഹീറോ. നമ്മൾ ഇന്ന് വെസ്റ്റ് ബംഗാളിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഇന്ന് 7ാമത്തെ ദിവസമാണ്. നമ്മളിന്ന് പോകുന്നു എന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു. വീട്ടിലെ മുന്നയോടും അവരുടെ ഫാമിലിയോടും എല്ലാം നമ്മൾ യാത്ര പറഞ്ഞതാണ്. നമ്മുടെ മുന്നയുടെ ചേട്ടൻ്റെ മോനാണ്. നമ്മൾ രാവിലെ ഇന്ന് പോകുമെന്ന് പറഞ്ഞതിന് വീട്ടുകാർ എഴുന്നേറ്റിട്ടില്ല. വെളുപ്പിന് ആൾ എഴുന്നേറ്റിട്ട് കുടയൊക്കെ, രാവിലെ മഴയുണ്ട്, ഒരു കുടയൊക്കെ ആയിട്ട്
തേണ്ട വന്ന് നമ്മുടെ വണ്ടി കയറിയിരിക്കുക. കേരളത്തിൽ വരുവാണ്, ഞങ്ങളുടെ കൂടെ വരുവാണെന്നും പറഞ്ഞു വന്നിരിക്കുകയാണ്. ചലോ കേരള ആയേഗാ മുഷ്കിൽ നഹീ ഡർ നഹീ. എന്തായാലും ഞങ്ങൾ ഇവനെ അടുത്ത് കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോ അടുത്തുള്ള വീഡിയോസിലൊക്കെ പിന്നെ കാണാം. പിന്നെ മലയാളം പഠിച്ചു കേട്ടോ ഇവിടെ വന്ന്. പോവാം. ഓക്കെ. രാവിലെ തന്നെ ഉള്ളി കട്ടി. അപ്പൊ ദീപു നമ്മളെല്ലാവരോടും യാത്ര പറയാണ് അല്ലേ? നിങ്ങൾ നോക്കുന്നു പോടാ. 10 ദിവസമായി നമ്മൾ കേട്ടോ ഈ ഒരു മുന്നയുടെ വീട്ടില്. 6 ദിവസമായിരുന്നു. 7ാമത്തെ ദിവസം നമ്മൾ പോകുന്നു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തച്ച് ഓടിച്ച് കളയുന്നു പറഞ്ഞു. കാരണം നമ്മൾ പോവാ. അപ്പൊ നമ്മൾ പോവാ. ഇനിയിപ്പോ ഈ ഒരു വീടും ഇതൊക്കെ ജസ്റ്റ് ഒരു റിമംബറൻസ്, ഓർമ്മകളിലുണ്ടാവും തീർച്ചയായിട്ടും. കാരണം നമ്മുടെ വീഡിയോസിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കെന്തോ ഒരു വിഷമം, ഇത്രയും ബന്ധം ഇവരോട്. നമ്മളെവിടെ പോയാലും അങ്ങനെ തന്നെ. എല്ലാവരും ഭയങ്കര ഇതായിപ്പോയി അല്ലേ? പിന്നെ അവൻ വണ്ടിയിലെത്തി. അങ്ങനെയാണ്. ഇപ്പൊ അതേ ബയ്യൊക്കെ ഇവിടെ ഇരിക്കുന്നു. അതേ നിൽക്കുന്നു കേട്ടോ. ഇവിടുത്തെ നമ്മളെ സ്പോൺസർ ഇന്നലെ പോയി ഭക്ഷണം കാര്യങ്ങളൊക്കെ വാങ്ങി തന്ന്. എന്തായാലും ഇനിയിപ്പോൾ ഇതേ ഇവിടെ അവരുള്ളൊരു അകത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ പോയി കയറിപ്പോയി കാണുന്നില്ല. അപ്പോൾ പോവാം അല്ലേ? പോവാം. എടാ അത് നമുക്ക് കുറച്ച് എടുത്താലോ? നല്ല അടിപൊളി മറ്റേ മസാലയിലിടാം. കർക്കടലില്ല, കർക്കടല എന്ന് പറയും നാട്ടിൽ. അവിടെ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്നു. ബിരിയാണിക്കകത്ത് ഇടാം. നമുക്കിപ്പോൾ എന്തിനാ ഇത്? എന്തിനാ? കഞ്ഞിക്കകത്ത് ഇടാറില്ലടോ. കഞ്ഞിക്കോ? കഞ്ഞിക്ക് ഇടാറില്ല ഇത്. കഞ്ഞിലിടാം നമുക്ക്. കഞ്ഞിലിട്ടാ കൊള്ളത്തില്ല. കഞ്ഞിലിടാടാ ഒരു രസല്ലേ? ഇത് കഞ്ഞിലിടുന്ന സാധനം അല്ലടോ. വാങ്ങിട്ട് സോറി ചീറ്റിപ്പോയി. എന്താ വെച്ചാൽ ഇത് ബിരിയാണി ഇടാതെ കഞ്ഞിലിടാവില്ല. കാരണം ഡെയിലി കഞ്ഞി വെക്കല്. 2 കഞ്ഞികൾ കഞ്ഞി വെച്ച്. ഉരുളക്കിഴങ്ങൊക്കെ കിളിച്ച് കാണും ഇപ്പൊ. നോക്കാം. നമ്മൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് നേരെ ബീഹാറിലേക്ക് പോകുന്ന വഴി കേട്ടോ. കിഷൻഗഞ്ച് ഇനിയൊരു 1 മണിക്കൂറോടെ യാത്ര ഉള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് റോഡ് സൈഡിൽ കണ്ടാട്ടോ അത്രയും ഉരുളക്കിഴങ്ങ് ട്രാക്ടറിൽ കേട്ടിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. എത്ര ലോഡുണ്ട്, എത്ര ലോഡാ അല്ലേ? എനിക്ക് അവിടെ എവിടെ ചെക്ക് പോസ്റ്റ് കാണും. ചെക്ക് പോസ്റ്റ് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ, ചെക്ക് പോസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. കാരണം ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ എത്ര ലോഡ്, എത്ര ചാക്ക് കണക്കിന് രസമുണ്ട്. ഫാക്ടറിക്ക് കൊണ്ടുപോകും അല്ലേ? നമ്മുടെ നാട്ടിൽ ലേസോ അങ്ങനെയൊക്കെയുള്ള കമ്പനിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനം ഉണ്ടോ? ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കമ്പനി കാണും. കരിമ്പിന്റെ സീസൺ ആകുമ്പോഴേ ഇതേപോലെ ട്രാക്ടറിനകത്ത് കരിമ്പ് കൊണ്ടുവന്നിട്ട് ഈ ഷുഗർ ഫാക്ടറിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് ഇടും. സംഭവം കൊള്ളാം. ആദ്യമായിട്ട് ഇങ്ങനെ മറ്റേ ട്രെയിന് നിൽക്കുന്ന പോലെ ഒരു കാഴ്ച അല്ലേ? ഇത്രയും ഉരുളക്കിഴങ്ങ് വെസ്റ്റ് ബംഗാൾ ഉണ്ടാക്കണ കേട്ടോ. നോക്ക്, നമ്മുടെ നാട്ടിൽ ഉണ്ടാവോ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? വെസ്റ്റ് ബംഗാളില് ഇഷ്ടം പോലെ കൃഷികളാണ്. ഇത് മാത്രല്ല, പലതരം കൃഷികളുണ്ടല്ലോ. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാ ഇവിടെ ഫാക്ടറി ഉണ്ട്. അതാണ് ഫാക്ടറി ഉണ്ട് അല്ലേ? ഫാക്ടറി ഉണ്ട്, വെറുതെ അല്ല. ഈ ഫാക്ടറിയിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇതുപോലെ ചിലപ്പോൾ മുന്നിലും ഉണ്ടാവും. കാരണം സൈഡിൽ മുഴുവനാ തന്നെ. ഇത് തന്നെ സംഭവം. ഇവിടുത്തെ ടെമ്പോയാണ് കണ്ടോ. ടെമ്പോയാണ് ഈ പോകുന്നത്. ഇവിടുത്തെ ടെമ്പോ ആണ് ഈ പോകുന്നത്. അല്ല, നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അടിപൊളി ഉരുളക്കിഴങ്ങ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മള് നാട്ടിലെ കപ്പ ഫ്രഷ് ആയിട്ട് പറിച്ച കപ്പയൊക്കെ അങ്ങോട്ട് വെട്ടി കിറന്ന് മുറിഞ്ഞു പോകുന്നില്ലേ, ആ ഒരു സൗണ്ടാണ്. കിട്ടിയ ഉരുളക്കിഴങ്ങ് തന്നെ മുറിയണ ആ സാധനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ വരുന്ന ഉരുളക്കിഴങ്ങനെ ആ മുറിച്ച് കഴിഞ്ഞാൽ അങ്ങ് എന്താ പറയാ, ഒരു സോഫ്റ്റ് ആയിട്ട് അങ്ങ് പോകില്ലേ, പാടി കിടക്കുക. കിറന്നിരിക്കും. ഇത് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഈ സൈഡിൽ നിർത്തിട്ടേക്കുന്നത്, അപ്പുറത്തുനിന്ന് ബാക്കിൽ നിന്നുള്ളത് ഇങ്ങോട്ട് കണ്ടത്. കാര്യം മുഖം ഇങ്ങോട്ട് തിരിച്ചിട്ടാ. ലേസൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി അവിടെ പോയോ? കാരണം
കയറി നോക്കാമായിരുന്നല്ലേ? നമ്മള് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഇങ്ങനെ വന്ന് ബീഹാറിലെത്തി. ബീഹാറിൽ നിന്ന് UP-ക്കുള്ള വഴി ചൗക്കി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര്. വഴിയിലൊക്കെ ജീവനുള്ള മീനുകൾ ഇങ്ങനെ പെടഞ്ഞ് കളിക്കും. അപ്പൊ നമ്മുടെ നാട്ടിലെ കടു പറഞ്ഞാൽ കാരി, അതേപോലെ രോഹു അല്ലേ ദീപു? രോഹു ഇതൊക്കെ കിടന്ന് ജീവനോടെ. നമ്മുടെ നാട്ടില് പാഴത്ത് മീനുകളൊക്കെ ജീവനോടെ ഇങ്ങനെ കാണാറുണ്ട്. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് അതും വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫ്രഷ് മീൻ അങ്ങനെ പിടിച്ചു കൊടുക്കുക. ഫ്രഷ് മീൻ പിടിച്ചു കൊടുത്ത് അവിടെ ഇട്ട് അങ്ങനെ തന്നെ മൊത്തം ഈ ഒരു സൈഡ് മൊത്തം അതന്നെ അല്ലേ? ഇതേത് മീനാ ഇത്? നാം ചായ ഭയ്യ അത് കറക്റ്റ് അറിയില്ല. അത് ഇവിടുത്തെ മീനാട്ടോ. ലോക്കൽ പേര് അവിടുത്തെ ലോക്കൽ പേര്. പിന്നെ നമ്മുടെ രോഹുണ്ട്. ഇതേ ഒരാൾ. പക്ഷെ നാട്ടിനേക്കാളും അതിന്റെ ഒരു ഇത് വ്യത്യാസമുണ്ട്. നാട്ടിൽ പറഞ്ഞാൽ വേറല്ല അതിന്റെ ഡിസൈന് കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. വെറുതെ നമ്മൾ വഴിവെക്കൽ ഇങ്ങനെ കണ്ട കാഴ്ച കണ്ടപ്പോൾ ചോദിച്ചോണ്ടിരിക്കുക എത്ര വേണം എന്നല്ലേ. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഒന്നും വേണ്ട, വെറുതെ കാണാൻ പറ്റി ഇറങ്ങിയതാണ്. ഇതെന്ത് മീനാണോ? മത്തി പോലെ പരല് എന്നൊക്കെ പറയാണെങ്കിൽ അല്ലേ? അതല്ല, ഇത് വേറെന്തോ ഒരു വളർത്തി മീനാണോ? അത് നമ്മുടെ അവിടെ ഉണ്ട് അല്ലേ? ഞാൻ കണ്ടിട്ടില്ല എന്തായാലും. പിന്നെ പൊടിക്കുഞ്ഞുങ്ങളും ഉണ്ട് പുറത്ത്. നല്ല പുതിയ കുഞ്ഞുങ്ങൾ ചെറിയ. പണി നടന്നുകൊണ്ടിരിക്കട്ട. പൊടി എന്ന് പറഞ്ഞാല് മാതിരി പൊടിയാ, ഒരു രക്ഷയില്ല. ആകെ കുത്തി കുടുങ്ങിയിട്ട് ഇപ്പൊ എപ്പോഴാ റോഡ് നന്നാവാന്ന് അറിയില്ല. ഇഷ്ടം പൊടിയാ. നല്ല പോവാം, രക്ഷപ്പെടാം.